ഫ്രണ്ട്സ് ഒരു വീട്ടിൽ ടാങ്കിൻ്റെ ഫിൽറ്റർ ഫിറ്റ് ചെയ്യാൻ പോയതാണ്. ഇവിടെ കിണർ വെള്ളത്തിന് ഒരു ടാങ്കും പിന്നെ വാട്ടർ അതോറിറ്റിൻ്റെയും ബോർവെല്ലിലും കൂടിയും വെള്ളത്തിന് വേറെ ടാങ്കാണ് വെച്ചിരിക്കുന്നത്. അത് കിച്ചണിലേക്കും പിന്നെ ബാത്റൂമിലേക്കായി സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്, ലൈൻ അടിച്ചിരിക്കുന്നത്. ഈ കമ്പനിയുടെ ഫിൽറ്ററാണ് വെച്ചിരിക്കുന്നത്. ഈ കമ്പനിയുടെ ഫിൽറ്റർ മുന്നേ വെച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റിലൊന്ന് അറിയിക്കണം കേട്ടോ. എനിക്ക് നല്ല ക്വാളിറ്റി തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ വെച്ചത് കേട്ടോ. ഫിൽറ്റർ ഏകദേശം വെള്ളം ഇറങ്ങി വരുന്ന ടാങ്കിൻ്റെ ഔട്ട്ലെറ്റിൻ്റെ താഴെയാണ് വെക്കേണ്ടത്. അത് എന്തിനു ചോദിച്ചു കഴിഞ്ഞാൽ വാൾവ് ക്ലോസ് ചെയ്ത് നമുക്ക് ഫിൽറ്റർ ക്ലീൻ ആക്കാൻ പറ്റും. അതെല്ലാവർക്കും അറിയാം, എന്നാലും ഹെൽപ്പർമാർക്കൊരു ഡൗട്ട് ഉണ്ടാവും, അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. ഇവിടെ PVC പ്രൊജക്ഷൻ ക്ലാമ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഈസിയായി ഫിറ്റ് ചെയ്യാം കേട്ടോ. ഓരോരോ ത്രെഡ് കട്ട് ചെയ്ത് കഴിഞ്ഞ് FTA ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാപ്പില്ലാണ്ട് കറക്റ്റായിട്ട് കിട്ടും.